എന്താണ് ഒരു ചിരി? നീ കാരണോ വന്ദന. താങ്ക്സ് ഫോർ ഹാവിംഗ് മൈ ബാക്ക്. അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തിയല്ലോ, ഇപ്പോഴൊരു സമാധാനായി. എന്താ ഒരു ചിരി? എന്തൊരു ദുരുദ്ദേശം ഉണ്ടല്ലോ. വന്നു വള കിട്ടിയില്ലായിരുന്നെങ്കി എത്രയും പെട്ടെന്ന് ഞാനത് എടുത്തു തരാം കേട്ടോ. അവനവിടെ ഗുളിയേ തീർന്നു, രാത്രിയിലും കഴിച്ചില്ല, നാളെ രാവിലത്തേക്കും ഗുളിയേ ഇല്ല. ആദ്യമേ പറഞ്ഞൂടെ, ഇതിലും ഭേദം ആ കറങ്ങാത്ത ഫാന. കൈ കൊണ്ട് തൊടല്ല അച്ഛാ, ഇനി തുറത്ത് വേണ്ട കേട്ടോ, ഇറിറ്റേഷൻ ഉണ്ടോ? ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഈ തുള്ളിമരുന്ന് കണ്ണിൽ ഒഴിക്കണം. വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല. എന്താ? അല്ല, എനിക്ക് ഒന്ന് ബാത്റൂമിൽ പോണമായിരുന്നു, വഴിയറിയില്ല. ഫോൺ അധികം ഉപയോഗിക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കണ്ണിനധികം സ്ട്രെയിൻ കൊടുക്കണ്ട. എന്തെങ്കിലും ഫോണിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. എന്താച്ചാ,
കൈയടങ്ങിയിരിക്കൂലേ. ഈ കയ്യിൽ പിടിച്ചിട്ടുണ്ടല്ലോ, അത് മതി. ഓ, അത്ര ഡിമാൻഡ് ആണെങ്കിൽ ഇനി എന്നെ സഹായിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എല്ലാം. സാർ, എനിക്ക് അയാളുടെ സ്വഭാവം അത്ര വെടുപ്പായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിക്കാന്ന് വെച്ചേ. മെയിൽ സ്റ്റാഫ് ആരെങ്കിലും? ഇത് നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ്. വിശ്വാസമുള്ള ഒരാളെ ഇത് ഏൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ആൻഡ് ഫോർ മീ യു ആർ ദ ബെസ്റ്റ് ചോയ്സ്. സാർ, എന്നാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ, അതും അയാളെപ്പോലെ ഒരാളുടെ ഒപ്പം. സി, അനീഷയുടെ ഓവർ ടൈമിന് ഞാൻ എന്തായാലും പേ ചെയ്യുന്നുണ്ട്. അതുപോലെ പറയുന്ന കേക്ക് നീ. ഞാനിപ്പോ എന്ത് ചെയ്യാനാ ചേട്ടൻ പറഞ്ഞു? ഞാൻ എന്ത് ചെയ്യാൻ ചേട്ടൻ പറഞ്ഞു? ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ നോക്കിയതല്ല. നിന്നോട് എത്ര തവണ പറഞ്ഞു നീ ഒന്ന് അടങ്ങ്. ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ മാറി. പ്ലീസ് പ്ലീസ് ബാ, ഇപ്പൊ നമുക്ക് ചായ കുടിക്കാം. ഇതെല്ലാം എൻ്റെ ഭാര്യ അവിടെ കൈകൊണ്ടുണ്ടാക്കി കൊടുത്തു വിടുന്നതാ. ഇതിൻ്റെയൊക്കെ മണം അടിക്കുമ്പോഴേ അറിയാം എൻ്റെ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കിയതാണ്. ഡോക്ടർ പുറത്തുനിന്നുള്ള ഫുഡൊന്നും കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. ഇതിപ്പോ വീട്ടിൽ നിന്നായതുകൊണ്ടാ തരാൻ സമ്മതിച്ചേ. എനിക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണം പിടിക്കൂല, അതുകൊണ്ടാ ഞാൻ പണ്ടേ സരോജത്തിനെ പൂട്ടിയത്. പ്രണയിച്ച് പൂട്ടിയ കാര്യാണോ പറയണേ? അല്ല, ഞങ്ങളുടെ കെട്ട് കഴിഞ്ഞപ്പോഴേ അവക്ക് ജോലി കിട്ടിയതാ, ഞാൻ വിട്ടില്ല. അതെന്താ? പെണ്ണിന്റെ സ്ഥാനം എപ്പോഴും വീട്ടിലുള്ളിലാ. അവളന്ന് ജോലിക്കൊക്കെ പോയിരുന്നെങ്കിലേ എന്റെ കാര്യം ആര് നോക്കുമായിരുന്നു. അല്ലെങ്കിലും നിങ്ങളൊന്നും ഇങ്ങനെ ജോലിക്ക് പോവാൻ പാടില്ല. കുറച്ചൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോ ആണിങ്ങളെ തലയിൽ കയറും, പിന്നെ ആ കുടുംബം തകരും. ഞാൻ അന്ന് അങ്ങനൊക്കെ ചെയ്തത് കൊണ്ടാ ഇപ്പൊ എനിക്ക് ചോറുണ്ടാക്കി തരാൻ എന്റെ ഭാര്യ എന്റെ കൂടെ ഉള്ളത്. വിളമ്പിക്കഴിഞ്ഞോ? ആ പാത്രം എവിടെ? മുമ്പ് തന്നെ ഉണ്ടല്ലോ. ഏ, കഴിക്കുന്നില്ലേ? ഇതെന്ത് ശരിയാവുന്നറിയില്ല. ഇവിടുത്തെ പാത്രം പോലും നേരെ ചോയ കാണാൻ പറ്റത്തില്ല.